സമാധാനവും സർവനന്മയും. നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നത് സായം പോഡ്കാസ്റ്റ് സീരീസിലെ ഒരു എപ്പിസോഡ്. ഞാൻ കപ്പുച്ചൻ സന്യാസ വൈദികനായ ജയന്ത് മേരി ചെറിയാൻ. യോഹന്നാൻ നാഥനോട് പറയുകയാണ്, ഗുരു, നിന്റെ നാമത്തിൽ പിശാചുക്കളെ ബഹിഷ്കരിക്കുന്ന ഒരുവനെ ഞങ്ങൾ കണ്ടു. ഞങ്ങൾ അവനെ തടുക്കാൻ നോക്കി, കാരണം അവൻ ഞങ്ങളെ അനുഗമിക്കുന്നവനായിരുന്നില്ല. ഇന്ന് സുവിശേഷം മർക്കോസ് 9:38 മുതൽ 40 വരെ. അതിന് തൊട്ടു മുൻപേ നാഥൻ തന്റെ പീഡാനുഭവത്തെക്കുറിച്ച് രണ്ടാം പ്രാവശ്യവും പ്രവചനം നടത്തുന്നു. ആദ്യ തവണത്തെ എന്ന പോലെ ഇപ്രാവശ്യവും ശിഷ്യരുടെ പ്രതികരണം നാഥന്റെ ഹിതം തിരിച്ചറിഞ്ഞുകൊണ്ടല്ല. ദൈവഹിതത്തിന്റെ അനിവാര്യതയാണ് തന്റെ ആസന്നമായ പീഡാസഹനവും മരണവുമെന്ന് നാഥൻ പ്രവചിക്കുമ്പോഴെല്ലാം ശിഷ്യർ അതൊന്നും അംഗീകരിക്കുന്നില്ല എന്ന് മാത്രമല്ല, പരസ്പരം അസൂയയോടെ കലഹിക്കുന്ന രീതിയുമാണ് അവലംബിക്കുന്നത്. ആർക്കാണ് പെരുമയും പദവിയും കൂടുതലെന്ന് ആ സമയം നാഥൻ ഒരു ശിശുവിനെ ചേർത്ത് പിടിച്ചുകൊണ്ട് അവരുടെ മധ്യം നിർത്തി അവർക്ക് വിനയത്തിൻ്റെയും ദൈവാശ്രയത്വത്തിൻ്റെയും പാഠങ്ങൾ പകരുകയാണ്. അക്കാലത്തെ സമൂഹങ്ങളിൽ കുഞ്ഞുങ്ങൾക്ക് വ്യക്തിമൂല്യമില്ലായിരുന്നു. അവർ നിയമത്തിൻ്റെ കണ്ണിൽ സ്വതന്ത്രമായി നിലകൊള്ളുന്നവരായിരുന്നില്ല. അവർ അതിനാൽ തന്നെ വ്യക്തിത്വമില്ലാത്തവർ, നോൺ പേഴ്സൺസ് ആണ്. നാഥൻ പറയുന്നു, ഇപ്രകാരം ഒരു ശിശുവിനെ എൻ്റെ നാമത്തിൽ സ്വീകരിക്കുന്നവൻ എന്നെ തന്നെ സ്വീകരിക്കുന്നു, എന്നെ സ്വീകരിക്കുന്നവനോ എന്നെ അയച്ച പിതാവിനെയും സ്വീകരിക്കുന്നുവെന്ന്. വ്യക്തിത്വം നിഷേധിക്കപ്പെടുന്നവരെ പോലും വ്യക്തിപരമായി ദൈവം സ്നേഹിക്കുകയാണ്, കാരണം നമ്മുടെ ദൈവത്തിന് ഒരു വ്യക്തിത്വമുണ്ട്. തൊടാനോ രുചിക്കാനോ പറ്റാത്തൊരു ദൈവമല്ല നമുക്കുള്ളത്. ഒരു വ്യക്തിത്വവും നാമവും ദൈവത്തിനുണ്ട്. പഴയ നിയമത്തിൽ ദൈവനാമം എന്നത് ദൈവത്തിൻ്റെ വ്യക്തിത്വത്തെ കുറിക്കുന്ന ഒരു പദമാണ്. സമീപസ്ഥനായ ദൈവം നമ്മോട് സംവദിക്കുകയും സംസാരിക്കുകയും സഹവസിക്കുകയും തന്നെ തന്നെ പകർന്നു നൽകുകയും ചെയ്യുന്ന ദൈവം. ക്രിസ്തുവിൽ ആ ദൈവം ഒരു മുഖശോഭയണിയുകയും ചെയ്തു, നമുക്ക് കാണപ്പെടുന്നവനായി മാറി. മോശ സീനായിൽ വെച്ച് അവൻ്റെ മുഖം കാണാൻ ആഗ്രഹിച്ചിരുന്നു. ഇസ്രായേലിൻ്റെ മുഴുവൻ ആഗ്രഹവും കനപ്പെട്ടതായിരുന്നു ആ നിവേദനം. പക്ഷേ ദൈവം തൻ്റെ പുറംഭാഗം മാത്രമേ മോശയ്ക്ക് വെളിവാക്കി കൊടുക്കുന്നുള്ളൂ. ദൈവരഹസ്യത്തെ അറിയണമെന്നുള്ളവർ ദൈവത്തിൻ്റെ പിറകെ ചെല്ലണമെന്ന് ഓർമ്മിപ്പിക്കാൻ. ക്രിസ്തുവിൽ ആ നിയോഗവും പൂർണ്ണമായി. അനുദിന കുരിശുമെടുത്ത് അവനെ പിഞ്ചലിന്ന് നാം ദൈവീക രഹസ്യത്തിൽ ഭാഗഭാക്കുകളായി മാറി ദൈവമുഖം കാണുന്നവരായി. കഴിഞ്ഞ ദിവസം രൂപാന്തരീകരണത്തിൻ്റെ മലയിൽ ഏലിയായും മോശയും ദൈവമുഖം കാണുകയാണ് അവർ ആഗ്രഹിച്ചതുപോലെ. ശിഷ്യന്മാരും നമ്മളും ആ ദൈവമുഖം കാണുന്നുണ്ട്. പക്ഷേ കുരിശിൻ്റെ പാഠങ്ങൾ നമുക്ക് ഉൾക്കൊള്ളാനാകുന്നില്ല. അവനെ പിൻചെല്ലേണ്ട കുരിശുപാഠങ്ങൾ. ദൈവമുഖവും ദൈവനാമവും ദൈവകാരുണ്യവുമായ ക്രിസ്തു രഹസ്യത്തെക്കുറിച്ച് ബെനഡിക്ട് 16-ാം പാപ്പ പഠിപ്പിച്ച ധ്യാനശകലങ്ങളാണിവയൊക്കെ. അതുകൊണ്ട് തന്നെ ആ ശിശുവിനെ തൻ്റെ നാമമഹത്വം ഇന്ന് അണിയിക്കുമ്പോൾ നാഥൻ തൻ്റെ മനുഷ്യാവതാരത്തിൽ നമ്മെ പങ്കുചേർക്കുന്നതിൻ്റെ ഓർമ്മ കൂടിയാണത്. പിതാവ് തന്നെ അയച്ചു, അപ്പോസ്റ്റല്ലോ. അത് മനുഷ്യാവതാരത്തിൻ്റെ സൂചനയാണ്. അതിനാൽ തന്നെ നാഥൻ ശിഷ്യരെ അയക്കുമ്പോൾ അപ്പോസ്റ്റല്ലോ, അത് തൻ്റെ മനുഷ്യാവതാരത്തിൽ പ്രകടമായ കാരുണ്യത്തിൻ്റെ പ്രഘോഷകരായിട്ട് തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് ഇന്നത്തെ സുവിശേഷ ഭാഗത്ത് ക്രിസ്തുനാമത്തിൽ പിശാചുക്കളെ പുറന്തള്ളുന്ന ഒരുവൻ എന്ന പ്രയോഗം പ്രസക്തമാകുന്നത്. ക്രിസ്തുനാമം എന്നത് ദൈവിക വെളിപാട് തന്നെയാണ്. അത് വിശ്വാസത്തിൽ സ്വീകരിക്കുന്നവൻ ദൈവകാരുണ്യം തന്നെയാണ് സ്വീകരിക്കുന്നത്. അപ്രകാരമുള്ളവൻ ദൈവത്തിന് അനുകൂലമായി പ്രവർത്തിക്കുന്നു. അത് യോഹന്നാനെയും മറ്റു ശിഷ്യരെയും ചൊടിപ്പിക്കുകയാണ്. യോഹന്നാൻ പറയുന്നത് ശ്രദ്ധിക്കൂ, അവൻ ഞങ്ങളെ പിൻചെന്നില്ല എന്നാണ് അവൻ പറഞ്ഞത്, നാഥനെ പിൻചെന്നില്ല എന്നല്ല. വന്നു വന്ന് ആരാണ് വലിയവൻ എന്ന തർക്കത്തിൽ അവർക്ക് ഏറ്റവും വലിയവനായ നാഥനെ തന്നെ മറന്നുപോകുന്ന അവസ്ഥയായി. ഇന്നലെ പത്രോശ്ലീഹ നമ്മെ ഓർമ്മിപ്പിച്ചതും ഇതുതന്നെയായിരുന്നല്ലോ. വലിയ ഇടയൻ്റെ ഓർമ്മ. എന്തുതന്നെയായാലും പിൽക്കാലത്ത് പാവങ്ങളെ മറക്കരുതെന്ന് പൗലോശ്ലീഹായോട് പറഞ്ഞുവിടാൻ മാത്രം ആന്തരിക പരിവർത്തനം യോഹന്നാൻ വന്നു ചേർന്നു എന്നത് ശ്രദ്ധേയമാണ്. ഇന്നലെ നാം കണ്ടതുപോലെ ഗലാത്യർ 2:10. എന്നാൽ ഇപ്പോൾ യോഹന്നാന് പാവങ്ങളെക്കുറിച്ചും എളിയവരെക്കുറിച്ചും അത്ര വ്യക്തമായ ചിന്തയൊന്നുമില്ല. സംഖ്യ 11:24-29 ജോഷുവ മോശയുടെ നേരെ ഉയർത്തുന്ന ഒരു പ്രതിഷേധം പോലെയാണിത്. എല്ലാവരും പ്രവചിക്കണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നെങ്കിൽ നീ എന്തിനസൂയപ്പെടുന്നുവെന്നാണ് മോശ ജോഷുവയെ തിരുത്തുന്നത്. ഇന്ന് നാഥനും അതേ ഭാഷ്യത്തിലാണ് ശിഷ്യരെ തിരുത്തുന്നത്. നാഥന് അനുകൂലമായോ പ്രതികൂലമായോ ഏതെങ്കിലും ഒരു നിലപാടെടുക്കാൻ നാം ഒരിക്കൽ നിർബന്ധിതരാകും. ഇരട്ടത്താപ്പ് അധികനാൾ ഓടില്ല. നാഥൻ സൂചിപ്പിക്കുകയാണ് ഇവിടെയും മത്തായി 12:30 സമാന സന്ദർഭത്തിലും. സഭയുടെ ചിന്താഗതികളും ശുശ്രൂഷയും വിശാലമാകണം, എക്സ്പാൻസീവ് എന്ന ആവശ്യത്തെയാണ്
ഈ സുവിശേഷ ഭാഗം സൂചിപ്പിക്കുന്നത് ഇന്നലെ നാം കണ്ടതുപോലെ ഉള്ളിലേക്ക് ചുരുങ്ങാതെ റെസ്ട്രിക്റ്റീവ്. കാരണം എല്ലാവരും പ്രവാചകരാകണമെന്നാണ് ദൈവം ആഗ്രഹിക്കുന്നത്. അതുപോലെ തന്നെ എല്ലാവർക്കും തിന്മയുടെ മേൽ അധികാരം നൽകപ്പെട്ടിരിക്കുകയും ചെയ്യുന്നു പിശാചുക്കളെ ബഹിഷ്കരിക്കാൻ. മർക്കൂസ് 16:17. അഹങ്കാരികളെ, ധാർഷ്ട്യമുള്ളവരെ ദൈവം എതിർക്കുന്നുവെന്ന് പഠിപ്പിക്കുകയാണ് യാക്കോബ് 4:4. മതമാത്സര്യങ്ങളും അസൂയയും നമ്മെ എങ്ങനെ നശിപ്പിക്കുന്നുവെന്നും അത് ഓർമ്മിപ്പിക്കുന്നുണ്ട്. ഈ ധാർഷ്ട്യത്തിന്റെ ഒരു ഉദാഹരണമാണ് ഇന്ന് വിവരിക്കുന്നത്. യാക്കോബ് 4:13-17. ദൈവത്തെ മാനിക്കാതെ സ്വയം പദ്ധതികൾ മെനയുന്നവരാണത്. ശ്രീഹ പറയുന്നു, നാം എന്തെല്ലാം വിഭാവനം ചെയ്താലും ആദ്യമേ ചിന്തിക്കുക, പറയുക അത് ദൈവഹിതമാണെങ്കിൽ എന്ന്, ഇഫ് ഗോഡ് വിൽസ്. കാരണം നമ്മൾ ഒരു പുകമഞ്ഞ് പോലെയാണ്, ഇപ്പോഴുണ്ട്, അടുത്ത നിമിഷമില്ല. ഇന്നലെ നാം ദൈവമെന്ന ഇടയനെയാണ് കണ്ടതെങ്കിൽ ഇന്ന് മരണമെന്നൊരു ഇടയനെയും നാം പരിചയപ്പെടും. സങ്കീർത്തനം 49. ധാർഷ്ട്യത്തോടെ പെരുമാറുന്നവരെ മരണം വഴി നയിക്കുന്നു എന്ന് ഓർമ്മിപ്പിക്കാൻ നാശത്തിലേക്ക്. ഈ സങ്കീർത്തനം ജീവിത തത്വങ്ങളെ സുന്ദരമായി ആവിഷ്കരിക്കുന്ന ഒന്നാണ്, ഒരു താത്വിക സങ്കീർത്തനം, ഫിലോസഫിക്കൽ സാം. മരണത്തിന് മുഖനോട്ടമില്ല, ദരിദ്രനായാലും ധനികനായാലും. അതുകൊണ്ട് തന്നെ എല്ലാവരും ചെവി തുറന്ന് കേൾക്കേണ്ട കാര്യങ്ങൾ പറയുകയാണ് ഈ സങ്കീർത്തനം. സ്വന്തം നാമത്തിൽ നഗരങ്ങളുള്ളവർ പോലും ഒടുക്കം മണ്ണിൽ അമരുകയാണ്. ചുരുക്കി പറഞ്ഞാൽ, പേരിൽ ഒരു കാര്യവുമില്ല. ഒരാളുടെ പേരൊഴിച്ച് മറ്റൊരു പേരിലും ഒരു കാര്യവുമില്ല. ആകാശത്തിലും ഭൂമിയിലും രക്ഷയ്ക്ക് നിദാനമായ ഒരേ ഒരു പേര്, അത് ക്രിസ്തു മാത്രമാണ്. അപ്പോസ്തല പ്രവർത്തനം 4:12. അത് എല്ലാവരും സ്വീകരിക്കുക തന്നെ വേണം.